എല്ലാരും ഇല്ലേ? ഹലോ, ഗുഡ് മോർണിംഗ് ഓൾ. നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളിന്ന് പുലർച്ചെ തന്നെ ഒരു 5-5:30 ആയിട്ടുള്ളൂ. നമ്മളൊരു ആലപ്പുഴയ്ക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കുടുംബസമയത്താണ് വീണ്ടും ട്രിപ്പ്. അപ്പോൾ ഒരു 5:30 സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ചാവക്കാട് ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കുറേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു ഹോൾട്ട് എടുത്തിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണം കയ്യിൽ എടുത്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് നമ്മൾ കഴിക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും കൂടെ ഇവിടെ ഒരു റോഡ് സൈഡിലൊരു സ്ഥലം കിട്ടിയിട്ടേ അത് കഴിച്ചു. നമ്മളെല്ലാവരും കഴിക്കുകയാണ്. എല്ലാവരും കൂടെ റോഡ് സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ രസമാട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടുന്ന് നമ്മൾ എല്ലാം കൈയൊക്കെ കഴുകി, വേസ്റ്റൊന്നും ഇവിടെ ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഒരു കവറിലെടുത്ത് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ അതിനിടയ്ക്ക് കുറേ ആൾക്കാർ ഉറങ്ങി അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ നമ്മൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഒരു ചുങ്കം റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് KSRTC ബസ് സ്റ്റാൻഡിന് മുന്നിലൂടെ അങ്ങ് പോയിട്ടാണ്. ഈ റോഡാണ് KSRTC ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ വരുന്ന ഒരു ഭാഗമാണിത്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ KSRTC ബസ് സ്റ്റാൻഡാണ് ആലപ്പുഴയിൽ. നമുക്ക് വഴിയൊന്നും തെറ്റുണ്ടായിട്ട് നമ്മളിതിൻ്റെ ഈ കനാലിൻ്റെ അപ്പുറത്തൂടെ സൈഡിലൂടെയാണ് ആദ്യം കയറി പോയത്. പിന്നെ നമ്മൾ തിരിച്ചു വന്ന് ഇതിലൂടെ പിടിച്ചു. ഇനി നമുക്ക് ചുങ്കം റോഡ് പാലത്തിൻ്റെ അവിടെ എത്തണം. അവിടെ നിന്നാണ് നമ്മൾ ഹൗസ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10-10:30 ആയിട്ടുണ്ട് സമയം. ഇവിടെയൊക്കെ കുറേ ചെറിയ ചെറിയ ബോട്ടുകൾ കാണണ്ടോ. ഇതൊക്കെ ടൂറിസത്തിന് വേണ്ടിയിട്ടും പിന്നെ ഇവരുടെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടുള്ള ബോട്ടുകളൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇവിടെയാണ്. ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് ഇനി ഇതിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമുക്കുള്ള ബോട്ട്. അപ്പോൾ ഈ റിലാക്സ് ഇൻ കേരള എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഫോട്ടോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ബോട്ടിൽ കയറുകയാണ്. നമ്മൾ കയറി എല്ലാവരും അങ്ങനെ സെറ്റിലാവുകയാണ്. ബാഗേജൊക്കെ റൂമിലൊക്കെ വെച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ശ്രീരാഗ്, ഇതിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഒരു വെൽക്കം ഡ്രിങ്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ബോട്ടിൽ മൊത്തം 3 സ്റ്റാഫാണ് ഉണ്ടാവുക. ഒരു കപ്പിത്താനും പിന്നെ 2 ആളുകളും. ഫുഡ് വയ്ക്കുന്നതും ഒക്കെ അവരാണ്.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന പാട്ട് ഈ ബോട്ടിൽ വെച്ചല്ല കേട്ടോ. അതിവിടെ അതിനടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ എന്തോ പരിപാടിയുള്ള കാരണം വെച്ച പാട്ടാണ്. നമ്മൾ പിന്നെ ഇത് ഇവിടെ നിന്ന് എടുത്തു പോകുമല്ലോ ഇപ്പോൾ, അത് കാരണം നമ്മളത് ബാധിക്കുന്നില്ല, നമുക്കൊരു ബുദ്ധിമുട്ടാവില്ല. അത് ബെഡ്റൂമുകൾ ഇതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്, അതിൽ 3 ബെഡ്റൂമുള്ള. മുകളിലേക്ക് പോവാണ്. ഒരു ബെഡ്റൂം മുകളിലാണ്. ബാത്ത് അറ്റാച്ച്ഡ് AC ഉള്ള റൂമാണ്. ഡൈനിങ് ഹാള് കണ്ടോ, വലിയ ഡൈനിങ് ഹാളുണ്ട്. Got will, got fight, got pride, got reason. If they wanna go eat, then you know I'm gon' feed them. If you coming for me, you ready for a demon. I got eyes in the back of my head, I'm seeing. Take me for granted and you know I'm leaving. I'ma take what's mine with the webs I'm weaving. I could take this crowd from seeing to believing. Got a taste for blood and my tongue keeps bleeding. From the words I spit, so sharp, so freezing. So cold, behold, frostbite, they feeling. I could tear you apart or I could go heal them. Don't believe in fate, don't believe in ceilings. I just need a taste and my mind starts feeling. I don't pace myself, I grind on kneeling. Got lust for change, I just love the feeling of I ain't gonna give up. Got too little time, I'ma live up. Head down, push forward through the tough times. 'Cause everything we're doing is a tough climb. I ain't gonna give up. Got too little time, I'ma live up. Head down, push forward through the tough times. 'Cause everything we're doing is a tough climb. 'Cause I'ma live life for the fight, yeah, I'm here to get it. I got drive, got sight, always have a vision. I go by at night, I be in my feelings. I'ma be fine, need time, and I'll still be winning. I live life for the fight, yeah, I'm here to get it. I got drive, got sight, always have a vision. I go by at night, I be in my feelings. I'ma be fine, need time, and I'll still be winning. I can feel the blood creeping up from the heathens. Got will, got fight, got pride, got reason. If they wanna go eat, then you know I'm gon' feed them. If you coming for me, you ready for a beating. But if I lay down and I play dead and I stay dead, maybe you'll get sick
never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test, I better not text or I'll come off desperate. ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരു ബോട്ടാണ്. ഇതിലൂടെ അങ്ങനത്തെ ബോട്ടുകളുണ്ട് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് നമ്മുടെ കോട്ടയം, കുമരകം അവിടേക്കൊക്കെ സർവീസുകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ആളുകളുടെ ട്രാൻസ്പോർട്ടേഷൻ ഇതുവഴി, ഈ ബോട്ട് വഴിയൊക്കെയാണ് കുറേ നടക്കുന്നത്. ഈ കായലിൻ്റെ തീരത്തൊക്കെ ഇങ്ങനെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇത് വെള്ളം പൊങ്ങിയ സമയത്ത് ഇതിലൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഴപ്പമില്ല, കാരണം രാവിലെ തന്നെ എണീറ്റ് നേരെ കായലിൽ വന്ന് കയ്യും കാലും കഴുകുക. നമുക്ക് കാഴ്ചയ്ക്ക് രസമാണ്, പക്ഷെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തത്തമ്പള്ളി കായലിലാണ്. ഇനി അവിടെ നമ്മൾ പുന്നമട കായലിൻ്റെ ഭാഗത്തൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. എന്താ ആണ് ഇവിടെ തന്നെയാണ്. ആ തുരുത്തിൽ കാണുന്നതാണ് നെഹ്റു പവലിയൻ. അവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ. ഞാനീ പറയുന്നതൊന്നും തള്ളലല്ല കേട്ടോ. ഞാൻ ഇതൊക്കെ ശ്രീരാഗിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അവൻ പറയണത് ഞാൻ ഏറ്റെടുത്ത് പറയുകയാണ്. നമുക്കിപ്പോൾ ഈ കായലിലെ ബൗണ്ടറി ഏതാണെന്ന് തിരിച്ചറിയില്ലല്ലോ, മൊത്തത്തിലൊരു കായലാണ്. ആ രണ്ട് ചേച്ചിമാർ മീൻ പിടിക്കാൻ വേണ്ടി വലയിട്ട് പോകണുണ്ടോ. അവിടെ ഒരു ചേട്ടനും ചേച്ചി അതുപോലെ വലയിടുന്നുണ്ട്. ഇവിടെയൊക്കെ വലയിട്ട് എന്ത് മീനോ കിട്ടുക? കരിമീനോ? ആ ആ ഇവിടെ ഈ വീടുകളൊക്കെ ഉള്ള സ്ഥലം മിക്കവാറും തുരുത്തുകളാട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റും വെള്ളം ഇങ്ങനെ ഉണ്ടാവും. ചില സ്ഥലങ്ങളൊക്കെ ഈ ചെറിയ ചെറിയ കനാല് പോലെ ആയിരിക്കും വെള്ളം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിലൂടെയൊക്കെ അവരുടെ റോഡ് പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ അടുത്ത ബൈ റോഡ് പോലെയാണ് ഈ സാധനങ്ങൾ. ഇതിൽ കൂടെ അങ്ങനെ തോണിയിട്ട് പോകും. ചിലതിനൊക്കെ ചെറിയ ചെറിയ പാലങ്ങളുണ്ട്, അല്ലാത്ത കൂടെ ഒക്കെ തോണിന് പോകാം. ഇത് സായിയുടെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പിന്നെ വാട്ടർ സ്പോർട്സിൻ്റെ ഒരു സെൻ്ററാണ്. അതൊരു കുഞ്ഞി തുരുത്തിലാട്ടോ, ചുറ്റും വെള്ളം. നമ്മളെ ശ്രീനഗറിലെ ദാൽ ലേക്കിലെ കച്ചവടമായിരിക്കും ഇവിടെ ചെറിയ കച്ചവടം ഉണ്ട്. ആകെ ഒരു ഐസ്ക്രീംകാരനെ നമ്മൾ കണ്ടുള്ളൂ. ആള് നമ്മളൊപ്പം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കരിമീനൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ലഞ്ച് തയ്യാറായിട്ടുണ്ട്. കരിമീനൊക്കെ വായ പൊളിച്ച് ചിരിച്ചിരിക്കുകയാണ്. സാലഡ്, കരിമീൻ കരിഞ്ഞത് കയറിയണോ? എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ജാനിമോളാണ്. അപ്പോൾ നമ്മുടെ ജാനിമോള് നമ്മുടെ ഹൗസ് ബോട്ട് യാത്രയെ കുറിച്ചുള്ളൊരു ജാനിമോളുടെ അഭിപ്രായവും ഒക്കെ രേഖപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞോളൂ ജാനിമോളെ. ഇങ്ങോട്ട് നോക്കിയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ വന്നപ്പോ സന്തോഷമുണ്ട്. പിന്നെ ഞാന് ഹൗസ് ബോട്ട് കണ്ടിട്ടില്ല, അപ്പൊ എനിക്ക് കളിക്കാനും ഒക്കെ പറ്റി. അപ്പൊ കയ്യിലായിട്ട് സന്തോഷമുണ്ട്. ഇപ്പൊ ഹൗസ് ബോട്ടില് ഭയങ്കര ഇതുണ്ട്, എന്നാലും യാത്ര അടിപൊളിയാണ്. അപ്പൊ ഇത് നമ്മളെ നന്ദുട്ടിയാണ്. അപ്പൊ ഹൗസ് ബോട്ടിൽ കയറിയതിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിട്ട് നന്ദുട്ടി വന്നിരിക്കുകയാണ്. അപ്പൊ നന്ദുട്ടി നിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയും. നല്ല രസമായിരുന്നു. ഞാൻ ആഗ്രഹിച്ചത് ഹൗസ് ബോട്ടിലൊക്കെ കയറാന്. അപ്പൊ എനിക്ക് ഹൗസ് ബോട്ടിൽ കയറാന് പറ്റി, എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് നമ്മളെ ഉണ്ണിമോളാണ്. അപ്പോൾ ഉണ്ണിമോള് ഹൗസ് ബോട്ടിൽ കയറിയതിന്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ണിമോള് രേഖപ്പെടുത്തുന്നതായിരിക്കും. ഞങ്ങള് രാവിലെ അവിടുന്ന് ഒരു 5:30 പുറപ്പെട്ടാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു 11 മണിക്കൊക്കെ എത്തി. പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഞങ്ങളിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൂടി ഇരിക്കുകയാണ്. നല്ല ചോറും കരിമീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ കളിക്കുകയൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ബോട്ടിൽ ഇതിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കിത് നല്ലൊരു താല്പര്യം ഉണ്ടായിരുന്നു, ഇതിൽ കയറാനും കളിക്കാനൊക്കെ. അപ്പോൾ ഇതാണ് എനിക്കുണ്ടായൊരു അനുഭവം. നമ്മളെ കിത്തുട്ടിയാണ്. അപ്പോൾ കിത്തുട്ടി നമ്മളെ ഹൗസ് ബോട്ട് യാത്രയിൽ ഉള്ള അനുഭവങ്ങൾ നമ്മുടെ അടുത്ത് പങ്കുവെക്കുകയാണ്. ഞങ്ങൾ രാവിലെയാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. ഈ പുന്നമടക്കായലിൽ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ കുറച്ച് ബോട്ടുകൾ, അത്യാവശ്യം വലിപ്പം ഉള്ള കുറച്ച് ബോട്ടുകൾ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതിലൊക്കെയാണ് ഞങ്ങളും യാത്ര ചെയ്യാൻ പോണത് എന്നൊക്കെ. പക്ഷേ കുറേ എത്തിയപ്പോൾ ഞങ്ങളുടെ വലിയൊരു ബോട്ടാണ്. അതിൽ അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബാത്റൂമുകളുണ്ട്, കിച്ചൺ ഉണ്ട്, 3 ബെഡ്റൂംസ് ഉണ്ട്, പിന്നെ ഡൈനിങ് ഹാളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ ചോറ് പിന്നെ കരിമീൻ പൊളിച്ചതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കേബേജ് ഉണ്ടായിരുന്നു, പയറുപ്പേരുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഇനിയും യാത്ര തുടരണം. നല്ല ഫ്രണ്ട്സ് ഇവരുടെ കൂടെ ഒക്കെ ഞങ്ങൾ കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമായി. അങ്ങനെ നമ്മൾ റൈഡ് ചെയ്ത് ഏകദേശം ഒരു 1:30-2 മണിയാകുമ്പോഴൊക്കെ ഈ കായലിന് നടുക്കിലെത്തും കേട്ടോ. അവിടെ ഹോൾട്ട് എടുത്ത് അവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ അവിടെ ഹോൾട്ട് എടുത്ത് റെസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം നമ്മൾ ഒരു 3:30 ആകുമ്പോഴേ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഈ ബോട്ടുകളുടെ ലക്ഷറി എന്ന് പറയുന്നത് പല രീതിക്ക് കേട്ടോ. നമ്മളെടുത്ത ബോട്ട് ഒരു ആവറേജ് സെറ്റപ്പ് ആയിരുന്നു. 18,000 രൂപയ്ക്ക് 18 പേര് ഇൻക്ലൂഡിങ് നൈറ്റ് സ്റ്റേ ആയിരുന്നു. വലിയ കുഴപ്പമില്ല. ഈ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടപ്പോൾ നമുക്ക് അടിപൊളി ഒരുപാട് ബോട്ടുകൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് നല്ലതാണ്. കാരണം ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രസമുണ്ട്. അത് കാരണം നമുക്ക് ഈ നല്ല ഭംഗിയുള്ള ബോട്ടുകൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ കായലിൻ്റെ ഒരു ഏകദേശം ഭാഗത്ത് നടുഭാഗത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുമരകം, കോട്ടയം, പാതിരാമണൽ ഇതൊക്കെ ദൂരെ കാഴ്ചയിൽ കാണാം കേട്ടോ. ആ ബോട്ടൊക്കെ അടിപൊളി ബോട്ടാണ്. പിന്നെ പൊതുവെ നമ്മൾ ആലപ്പുഴയിൽ ഹൗസ് ബോട്ട്, ആലപ്പുഴ എന്നൊക്കെ പറയുമ്പോൾ ഫുഡായിരിക്കും നമ്മൾ അടിപൊളിയായിരിക്കും എന്ന് നമ്മുടെ മനസ്സിലുണ്ടാവുക. പക്ഷെ നമ്മുടെ ഈ ബോട്ടിലെ സ്റ്റാഫ് ഒരു ആസാമീസ് പയ്യന്മാരായിരുന്നു. അപ്പോൾ അവരുണ്ടാക്കിയ ഒരു ആവറേജ് സാധാ ഭക്ഷണമായിരുന്നു. അങ്ങനെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു എന്നൊന്നും പറയാനില്ല, എന്നാൽ മോശം പറയാനില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഹൗസ് ബോട്ടിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫിക്സഡ് റേറ്റ് ഒന്നുമില്ല. ഇത് ഇവർ സീസണിൽ റേറ്റൊക്കെ കുറച്ച് കൂടും കേട്ടോ. അപ്പോൾ ഈ സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോൾ പൊതുവേ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഓഫ് സീസൺ ആണെങ്കിൽ റേറ്റ് കുറവുമായിരിക്കും. പിന്നെ നമ്മുടെ ഒഴിവ് സാറ്റർഡേ സൺഡേ ഒക്കെ ആവുന്നത് കാരണം നമ്മളത് പ്രിഫർ ചെയ്തെന്നുള്ളൂ ഈ ഡേറ്റ്സ്.
അപ്പോൾ ഇത് ഈവനിങ് സ്നാക്സും ചായയും കൊണ്ടുവന്നിട്ടുണ്ട്. പഴംപൊരിയാണ്. എടുത്തോളൂ എല്ലാവരും എടുത്തോളൂ. അറ്റാക്ക്. കായലിൻ്റെ തീരത്തുള്ള വീടുകളാട്ടോ. ഈ വീടുകളുടെ മുന്നിലൊക്കെ ഓരോ തോണികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. എല്ലാവരും തോണിയുള്ള ആളുകളാണ്. കാരണം ഇതിൻ്റെ ബാക്കിക്ക് നെൽപ്പാടും ഫ്രണ്ടിൽ കായലും. അവരുടെ ട്രാൻസ്പോർട്ടേഷൻ മീഡിയം എന്ന് പറയുന്നത് ബോട്ടുകളാണ്. ഇങ്ങനത്തെ ചെറിയ തോണി. The aimless. The aimless. നമ്മളെ 10 കൂട്ടുകാർ മാത്രം കാണുന്ന ചാനലാട്ടോ. അങ്ങനെ നമ്മൾ പിള്ളേരുടെ കരോക്കയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബോട്ടുകളുണ്ട്. നല്ല ഭംഗിക്ക് നല്ല രസമാണ് ഇങ്ങനെ കാണാനുള്ള. വ്യൂ ആണ് മെയിൻ ഹൈലൈറ്റ്. അത് ഇവിടെ ഒരു പരുന്ത് വളർത്തുന്നുണ്ട്. വളർത്തല്ല, അത് ഇവരായിട്ടൊക്കെ ഇണങ്ങി കഴിക്കുന്ന ഒരു പരുന്താണ്. അതിങ്ങനെ പറന്നൊന്നും പോവില്ല. ഇതിവിടെ വന്നു കൂടിയതാണോ? ആ ഇനിയുണ്ടോ? അപ്പോൾ ഇത് ഇപ്പോൾ ബോട്ട് ജസ്റ്റ് ഒരു സ്ഥലത്ത് നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വായോ എല്ലാവരും.
ഇവിടെ ഉള്ള ഇണങ്ങിയിരിക്കുന്ന ഒരു പരുന്താണത്. നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അയ്യോ അപ്പം തൊടാ വേണ്ടാ. അവൻ ഇടയ്ക്ക് പറന്നൊക്കെ പോവും, പക്ഷെ തിരിച്ച് ഇവിടെ തന്നെ വരുന്ന പറഞ്ഞത്. ഇതാ ഇവരിതിൻ്റെ ഫ്ലൈങ് ഫെദറൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയ്തത് ശരിയാണെന്ന് അറിയില്ല നമുക്ക്. പറത്താനോ അത് ആ ഇത് നമ്മുടെ ഇല്ലല്ല വേണ്ട. കണ്ണനാണത്. കണ്ണാ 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 ആ വേണ്ട കണ്ണൻ. കണ്ണാ തിന്നാൻ കിട്ടലുണ്ട് എന്തായാലും. ഇപ്പം മീനൊക്കെ അല്ല തിന്നാ. വേണ്ട നല്ല ഇണങ്ങിയിരിക്കുന്ന ഒരു പരുന്താണ്. ഒരു തിരുത്തിലൊരു കടയിൽ ഒരു അടുത്ത് വന്നിരിക്കുന്ന പരുന്താണ്. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം 5:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് എങ്ങനെ അതിൽ സമയം പോകാമെന്ന്, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന വഴിക്കല്ല, സമയമൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഹോൾട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഒരു അടുത്തുള്ള സ്ഥലമാണ് ഈ ഹോൾട്ട് ചെയ്യുന്ന സ്ഥലം. അത് സെയിം സ്ഥലമല്ല. അപ്പോൾ ഇവിടെ ഇവർക്ക് മറ്റേ ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ ഉണ്ടാവും, കാരണം AC ഒക്കെ ഉപയോഗിക്കാനുള്ള ഇത് അവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഹോൾട്ട് ചെയ്യും. ഒരുപാട് ബോട്ടുകൾ ഇവിടെ വന്ന് ഹോൾട്ട് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ ഇതിൽ ബോട്ടിലിരിക്കുക, വേണമെന്ന് വെച്ചാൽ പുറത്തൂടെയൊക്കെ ഇറങ്ങി നടക്കാം, കരയിലൂടെയൊക്കെ. രാവിലെ എണീക്കാൻ 11 മണിയാവില്ലേ? प्रेम बोले
ഓക്കെ ഓക്കെ. ഹലോ എല്ലാവർക്കും വീണ്ടും ഗുഡ് മോർണിംഗ്. ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഹോൾട്ടായതിനു ശേഷം പിന്നെ ഒന്ന് ഫ്രഷായി എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങി ഇവിടെ കുറേ കറങ്ങി നടന്നു. പിന്നെ രാത്രി ഫുള്ള് കരോക്കയും പാട്ടും ബഹളമൊക്കെ ആയിട്ട് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങ് കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ എണീറ്റതാണ്. നമ്മളിവിടെ ഈ ഒരു 5:30-6 മണി സമയത്തൊക്കെ ഇവിടെ ഹോൾട്ടാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വന്നതിന് ശേഷം നമുക്ക് ഇവിടെ വേറെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. അതായത് ഒരു 1200 രൂപയൊക്കെ കൊടുത്താൽ നമുക്കൊരു 10 രൂപ പേർക്ക് പോകാൻ പറ്റുന്ന ഒരു ബോട്ട് കിട്ടും. അപ്പോൾ അവർ ആ ബോട്ട് എടുത്തിട്ട് ഒരു 2 മണിക്കൂറോളം പരിപാടികളുണ്ട്. കാരണം ഇവിടെ വേറെ ചെറിയ ചെറിയ റൂട്ടുകളുണ്ട്. ഇങ്ങനെ കനാല്, അവിടെ എന്തൊക്കെ ടൂറിസം കുറേ ആക്ടിവിറ്റീസുകൾ, അതായത് പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളത് പ്രിഫർ ചെയ്തില്ല. കാരണം പിന്നെ വൈകുന്നേരം ആയല്ലോ, പെട്ടെന്ന് തന്നെ പോകുമായിരുന്നുവെങ്കിൽ നമുക്കതൊക്കെ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പോൾ അതും വേണമെങ്കിൽ ഇവിടെ വരുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ പിന്നെ കുട്ടികളുടെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കൂടി. പിന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ പുറത്തുകൂടെയൊക്കെ ഒന്ന് നടന്ന് കറങ്ങി ഇവിടുത്തെ അങ്ങാടികളൊക്കെ കണ്ടു വന്നപ്പോൾ തന്നെ ഒന്ന് ക്ഷീണിച്ചിരുന്നു. എന്താണ് പിന്നെ ഈ മീനുകളൊക്കെ ഉള്ള വെള്ളത്തിൽ കൊതുകൊന്നും മുട്ടയിടാത്ത കാരണം ഇവിടെ കൊതുകിൻ്റെ ഒന്നും ശല്യം ഉണ്ടായിരുന്നില്ല. രാത്രി നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ പകലൊക്കെ ഇവിടെ കറങ്ങിയടിച്ച ബോട്ടുകളൊക്കെ പിന്നെ ഇന്നലെ രാത്രി ഹോൾട്ട് ചെയ്ത സ്ഥലത്തു നിന്ന് ആളുകളെ തിരിച്ചിറക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നുണ്ട് എല്ലാം. ഇന്നിനി അവർക്ക് പുതിയ യാത്രക്കാരുമായിട്ട് കറങ്ങാനുള്ളതായിരിക്കും. ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ അവർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ഇഡ്ഡലിയാണ്. ഇഡ്ഡലി, സാമ്പാർ, ചട്നി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഹോൾട്ട് ചെയ്ത് കൊടുത്ത് എടുത്തിട്ട് വേറെ റൂട്ടിലൂടെ കറങ്ങിയിട്ട് ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ ഇവരെത്തിക്കും കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഇറങ്ങി പോവാം. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഒരു പരിചയത്തിലുള്ള ഒരാളുടെ വീട്ടിലിവിടെ പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണം. പിന്നെ അവിടെ നിന്ന് തിരിച്ച് ആലപ്പുഴ കുറച്ച് സ്ഥലങ്ങളൂടെ ഒക്കെ കറങ്ങാനുണ്ട്. ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കതിനൊന്നും ഇനിയുള്ളൊരു സമയം ഉണ്ടാവില്ല അവരുടെ വീട്ടിലും കൂടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇവിടെ കൂടെ പോയിട്ട് അവരുടെ വീട്ടിലും കൂടെ പോയിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഹൗസ് ബോട്ടിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരിക്കൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഒരു തവണ, ഒരു രസമാണ്. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പരിചയത്തിൽ അവരുടെ വീട്ടിൽ പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്താ അറിയില്ല, പ്ലാന്റാർ ഫേഷ്യേറ്റീസ് കാരണം കാലിൽ എനിക്ക് അത്യാവശ്യം നല്ല പെയിൻ വന്നു. അങ്ങനെ ഒരു ഹോസ്പിറ്റലിലൊക്കെ കയറി പെയിൻ കില്ലറൊക്കെ ഇഞ്ചക്ഷൻ എടുത്തൊരു അരമണിക്കൂർ അവിടെ ഡ്രിപ്പൊക്കെ ഇട്ട് കിടന്നതിന് ശേഷമാണ് കൊണ്ട് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Tell me what's wrong and why you never said you felt that way. Guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade. കിട്ടില്ല. പരിപാടി അപ്പോൾ ഇതെന്താ പരിപാടി വെച്ചാലേ, നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ ഇപ്പോൾ ചാവക്കാടിന് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ റോഡിൽ ഭയങ്കര ബ്ലോക്ക്, സൈഡിലൊക്കെ രണ്ട് സൈഡിലും ഒരുപാട് കച്ചവടങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഒരു നേർച്ച നടക്കുകയാണ്, രണ്ട് സൈഡിലും ഫുള്ള് കച്ചവടങ്ങളാണ്. അപ്പോൾ ഈ കൊറോണയുടെ നിന്ന് ആളുകൾ പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് ആ വ്യഗ്രത കാരണം ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ രണ്ട് സൈഡിലും കച്ചവടങ്ങളും ആളുകളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നല്ല കളറായിട്ടുണ്ട് പരിപാടി. ഇപ്പം അടുത്തൊന്നും ഇത്രയും ആളുകളുള്ള ഒരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നൊക്കെ കവർ ചെയ്ത് തിരിച്ചു പോവാണ്. വണ്ടിയിൽ വീണ്ടും കരോക്കയും പരിപാടികളൊക്കെ ആയിട്ട് ബഹളം തന്നെയാണ്. അങ്ങനെ പോകുന്ന വഴി നമ്മൾ കുറ്റിപ്പുറത്തുനിന്ന് നമ്മുടെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഒരു യാത്രയും കൂടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത യാത്രകളോ വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.